അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണല്ലോ അല്ലേ എല്ലാവർക്കും? ഇന്ന് നമുക്കൊരു നൈറ്റി ആണ് കേട്ടോ. ഇപ്പം നമുക്ക് അളവെടുക്കാനോ കാൽക്കുലേറ്റ് ചെയ്യാനോ ഒന്നും അറിഞ്ഞുകൂടെങ്കിലും ഇതാ ഇതുപോലത്തെ നൈറ്റിയൊക്കെ നമുക്ക് സിമ്പിളായിട്ട് തയ്ച്ചെടുക്കാം കേട്ടോ. അതിനായിട്ട് ഇതാ നൈറ്റി മെറ്റീരിയൽ ഞാൻ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ബാട്ടിക് മെറ്റീരിയലാണ് കേട്ടോ. ഈ മെറ്റീരിയൽ നമുക്ക് സെയിലിലുള്ള മെറ്റീരിയലാണ്. ഇതിൻ്റെ ഒരു ബ്ലൂ കളറ് ഞാൻ ചുരിദാർ തയ്ച്ചിട്ടുണ്ട്, മുന്നേ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ചുരിദാർ തയ്ച്ചിട്ട് ഒട്ടും കളറൊന്നും പോയില്ല കേട്ടോ, ഒന്നും ചുരുങ്ങി പോകും, അങ്ങനെ ഒന്നും ചെയ്തില്ല. നല്ല മെറ്റീരിയലാണ് കേട്ടോ. ഞാനിപ്പോൾ നൈറ്റ് സെയിലിന് എടുത്താലും ഒരെണ്ണം ഞാൻ തയ്ച്ചിട്ട് ഇട്ട് നോക്കും, അത് കഴുകിയൊക്കെ നോക്കും. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് വല്ല കുഴപ്പമൊക്കെ ഉണ്ടോ എന്നൊക്കെ നമ്മൾ ചെക്ക് ചെയ്യണമല്ലോ. അപ്പോൾ ദാ ഈ മെറ്റീരിയൽ നമുക്കൊന്ന് നീളത്തിൽ നാലാക്കി മടക്കിയിട്ടുണ്ട്. സാധാരണ നൈറ്റി മെറ്റീരിയൽ മടക്കിയിടുന്ന പോലെ തന്നെ മടക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനെ ക്ലിയർ ആയിട്ടൊന്ന് ഇട്ടതിന് ശേഷം ഞാൻ എന്താ ചെയ്യാൻ പോണേന്നോ, നമ്മുടെ ഒരു നൈറ്റി എടുത്തിട്ട് അതിനെ ഇതിൻ്റെ മുകളിലേക്ക് ഇട്ടേക്കാണ് കേട്ടോ. അതിനെ രണ്ടാക്കി മടക്കിയിട്ട് ഇട്ടേക്കാണ്. എന്താ അടിഭാഗത്ത് നമുക്ക് തയ്യൽ തുമ്പ്, ഇതാ ഇവിടെ ഒരു 1.5 ഇഞ്ച് ഞാൻ എക്സ്ട്രാ കൊടുത്തിട്ടുണ്ട്. 1.5 ഇഞ്ച് വേണമെന്നില്ല, 1 ഇഞ്ച് കൊടുത്താലും മതി. അപ്പോൾ ഈ മെറ്റീരിയലിന് കുറച്ച് ലെങ്ത്ത് ഉള്ളത് കൊണ്ട് കുഴപ്പമില്ല. നമുക്ക് മുകളിലും ഇതാ സ്പേസൊക്കെ കിട്ടണ്ടേ കേട്ടോ. അപ്പോൾ കൈനീളം കൂട്ടണം എന്നുണ്ടെങ്കിൽ ഒന്നില്ലെങ്കിൽ ഈ സൈഡിൽ നിന്ന് എടുത്ത് വെക്കാം, അല്ലെങ്കിൽ സൈഡിൽ വെട്ടണത് വെച്ചിട്ട് നമുക്ക് കൈനീളമൊക്കെ കൂട്ടിയെടുക്കാം. അപ്പം നിങ്ങൾ നിങ്ങളുടെ നൈറ്റി എടുത്തിട്ട് ഇതുപോലെ നീറ്റാക്കി ഒന്ന് മടക്കിയിടുക. കറക്റ്റ് ആയിരിക്കണം കേട്ടോ, ഈ ഭാഗമൊക്കെ ഒപ്പമായിരിക്കണം, ഒട്ടും നെനിപ്പോകരുത് കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ അളവിൽ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പം നിങ്ങൾക്ക് ഒട്ടും അളവെടുക്കാൻ ഒന്നും അറിയില്ലെങ്കിൽ നൈറ്റി തയ്ക്കണം എന്നൊക്കെ ഇഷ്ടമൊക്കെ ഉണ്ടാവും. അപ്പം അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ആയിട്ട് വന്നത് കേട്ടോ. ഇതാ നമ്മുടെ നൈറ്റിയുടെ ഒപ്പത്തിന് നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇതാ ഇവിടെ കൈക്കുഴിയുടെ ആ സ്റ്റിച്ച് വരുന്ന ഭാഗത്ത് മാർക്ക് ചെയ്തിട്ടുണ്ട്. തയ്യൽത്തുമ്പ് എക്സ്ട്രാ കൊടുത്താൽ മതി കേട്ടോ. ഇനി അതിൻ്റെ മുകളിൽ ഇതാ ആ റേഞ്ച് മുകളിലേക്ക് മാറ്റിയിട്ട് ഒരു മാർക്കിട്ട് കൊടുക്കുന്നുണ്ട്. അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ തയ്യൽത്തുമ്പ് അവിടെ എക്സ്ട്രാ ഒന്ന് കൊടുത്തേക്കാണ് കേട്ടോ. അതുപോലെ തന്നെ കൈക്കുഴി മാർക്ക് ചെയ്യാണ്. ഇതാ കൈക്കുഴിയുടെ അടിഭാഗം ആ സ്റ്റിച്ചുള്ള വശം മാർക്ക് ചെയ്തിട്ട് തയ്യൽത്തുമ്പ് നമുക്ക് ആ റേഞ്ച് നീക്കിയിട്ട് മാർക്ക് ചെയ്യാം കേട്ടോ. ഇതാ റേഞ്ച് നീക്കി മാർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഷോൾഡറിൻ്റെ അവിടെ നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടത്, ഇതാ സൈഡ് കറക്റ്റായിട്ട് ആ ഒരു നൈറ്റിയുടെ ഷേപ്പ് തന്നെ. അപ്പോൾ നമ്മുടെ കയ്യിൽ കറക്റ്റായിട്ട് നൈറ്റി അളവുണ്ടെങ്കിൽ ഇതേപോലെ ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾ ചെയ്യുന്നതിന് മുമ്പ് നൈറ്റി ഒന്ന് അയൺ ചെയ്തെടുക്കാം കേട്ടോ. ഇങ്ങനെ ചുരുങ്ങിയൊക്കെ ഇരിക്കുമല്ലോ. ഇതാ തയ്യൽത്തുമ്പ് 1 ഇഞ്ച് സ്പേസ് കൊടുത്തിട്ട് നമുക്കിതുപോലെ ബാട്ടിക്കായതുകൊണ്ട് ഇങ്ങനെ സ്ട്രിംഗ് ആയിട്ടൊക്കെ ഇരിക്കണ്ടാവും. എന്ന് വെച്ചാൽ ഒരു കളർ ചെയ്തിട്ട് വരുന്ന നൈറ്റി ആണല്ലോ അത്. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ഒന്ന് വിടർത്തി വെച്ചതിന് ശേഷം മാർക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇതാ കൈക്കുഴി മാർക്ക് ചെയ്യണമെങ്കിൽ എനിക്ക് നമ്മുടെ സ്റ്റിച്ചിങ് മാർക്കല്ല, തയ്യൽ തുമ്പിലാണ് ഞാൻ വിരൽ വെച്ചേക്കണത്. എന്നിട്ട് ഇങ്ങോട്ടേക്ക് മറിച്ചിട്ട് ഇതാ ആ പോയിന്റിൽ നമുക്കൊരു ഡോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ കൈക്കുഴി മാർക്ക് ചെയ്യുമ്പോൾ ആ പോയിന്റ് കണക്ട് ചെയ്ത് പോകണം കേട്ടോ. കണ്ടോ, ഇത്ര സിമ്പിളാണ് നമുക്ക് നൈറ്റി കട്ട് ചെയ്തെടുക്കാം. നമ്മുടെ തന്നെ നൈറ്റി നമ്മളിനി പുറത്തൊന്നും കൊടുക്കേണ്ട ഒരു മെറ്റീരിയലൊക്കെ എടുത്തിട്ട് നിങ്ങൾ തന്നെ നിങ്ങളുടെ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കണം കേട്ടോ, കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണേ. അപ്പോൾ ഇത് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഈ കഴുത്ത് കുഴിച്ച് വരച്ചേക്കുന്നത് ഞാൻ കട്ട് ചെയ്യണില്ല കേട്ടോ, നേരെ തന്നെ കട്ട് ചെയ്യാണ്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫ്രണ്ടും ബാക്കൊക്കെ തിരിച്ചെടുക്കണമല്ലോ, അതിനുശേഷം നമുക്ക് നെക്ക് കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ സൈഡൊക്കെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്പർ നിങ്ങൾ ശ്രദ്ധിച്ചല്ലോ, ഞാൻ ഓൺലൈനായിട്ട് ക്ലാസ് എടുക്കേണ്ടതെന്നുള്ള കാര്യം നിങ്ങൾക്കറിയായിരിക്കും. നമ്മുടെ സ്ഥിരമായിട്ട് വീഡിയോ കാണുന്നവർക്ക് എല്ലാവർക്കും അറിയായിരിക്കും. പുതുതായിട്ട് വന്നവരാർക്കെങ്കിലും ക്ലാസ്സിൽ ചേരണമെന്നുണ്ടെങ്കിൽ ഇതാ തയ്യൽ മുഴുവൻ പഠിപ്പിച്ച് തരും കേട്ടോ. അതായത് തുടക്കം മുതൽ സാരി ബ്ലൗസ് വരെ പഠിക്കാനായിട്ട്, ചുരിദാർ, നൈറ്റി, സാരി ബ്ലൗസ് എല്ലാം ഉണ്ട് കേട്ടോ. എല്ലാം പഠിക്കാനായിട്ട് വെറും 1000 രൂപ മാത്രമേ ഫീസുള്ളൂ. നിങ്ങൾ തയ്യൽ ക്ലാസ്സിൽ ചേരണമെന്നുണ്ടെങ്കിൽ ഇതാ ഈ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ കൈക്ക് എടുക്കേണ്ട പീസ് ഇതാണ്. ഇതിൻ്റെ ഈ സൈഡ് നമുക്ക് അറ്റത്ത് വെച്ചിട്ടോ അല്ലെങ്കിൽ സൈഡിലുള്ള ഭാഗം അറ്റത്ത് വെച്ചിട്ടോ ലെങ്ത്ത് കൂട്ടിയെടുക്കണമെങ്കിൽ എടുക്കാം. നല്ല അത്യാവശ്യം ലെങ്ത്ത് ഉള്ള സ്ലീവ് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതാ നോക്കി നമ്മൾ ഇതിനെ സെപ്പറേറ്റ് ആക്കി എടുക്കുകയാണ്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടത്, കൈക്കുഴി കുഴിച്ച് വെട്ടണം, കഴുത്ത് വെട്ടണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ നമുക്കിവിടെ കൈക്കുഴി കുഴിച്ച് വെട്ടാനായിട്ട് ഇതാ ഇതുപോലെ ആ റേഞ്ച് ഉള്ളിലേക്ക് മാറ്റിയിട്ട് ഒരു മാർക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അതാ നമ്മൾ സ്റ്റിച്ചിങ് മാർക്ക് കൊടുത്തിട്ടുണ്ടല്ലോ, അതുവരെ മാത്രമേ മാർക്ക് ഇടണുള്ളൂ, നിങ്ങൾ കട്ട് ചെയ്യുമ്പോൾ കണ്ടോളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്തും കൂടെ കൊടുക്കണേ. ഓക്കെ, അപ്പോൾ നെക്ക് നമ്മൾ ഇപ്പോൾ ബാക്ക് നെക്ക് ഇതിൽ വരച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ ഫ്രണ്ട് നെക്കാണ്, ഫ്രണ്ട് കൈക്കുഴി കുഴിച്ച് വെട്ടിയല്ലോ, അപ്പോൾ ഫ്രണ്ടാണ് ഇവിടെ കട്ട് ചെയ്യാൻ പോണത്. അതിനായിട്ട് ഞാൻ 6 ഇഞ്ച് ഇറക്കത്തിൽ ഒരു മാർക്കിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കഴുത്തിൻ്റെ അകലം നമ്മൾ മറ്റേ നൈറ്റി വരച്ചപ്പോൾ വരച്ചെടുത്തല്ലോ, നൈറ്റി വെച്ചപ്പോൾ വരച്ചെടുത്തല്ലോ, ആ അളവ് തന്നെ 3.25 ഇഞ്ച് അളവിലാണ് നെക്കിൻ്റെ വിട്ട് കൊടുക്കണേ കേട്ടോ. എന്നിട്ട് ഇതാ മാർക്ക് ചെയ്യണം എങ്ങനെയാണെന്ന് നോക്കി, ഇതാ സ്ക്വയറായിട്ട് വരച്ചിട്ടുണ്ട്. ഇനി ഇതാ അത് ഇങ്ങനെ വെച്ചിട്ട് കൈ വെച്ചിട്ട് നമുക്ക് ഇങ്ങനെ ഒന്ന് ഡ്രോ ചെയ്തെടുത്താൽ മതി, വരച്ചെടുത്താൽ മതി. ഒരു ഓവൽ ഷേപ്പ് കേട്ടോ. ഏറ്റവും സിമ്പിളായിട്ടുള്ള നെക്ക് ഇതാണ്. എല്ലാം സിമ്പിളാണ്,
എന്നാലും നമുക്ക് ഇപ്പോൾ തുടക്കക്കാർക്കൊക്കെ ഏറ്റവും കൂടുതൽ നമുക്ക് തയ്ച്ചു കൊടുക്കാൻ പറ്റിയ തയ്ച്ചെടുക്കാൻ പറ്റിയ ഒരു മോഡൽ നെക്ക് ഇതാണ് കേട്ടോ. അപ്പോൾ ഓൾ ഷേപ്പ് നെക്ക് നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ആ നെക്കിൻ്റെ പീസ് ഉണ്ടല്ലോ, ആ ചെറിയ പീസ് കളയരുത് കേട്ടോ. ബാക്ക് നെക്ക് കട്ട് ചെയ്യാൻ നമുക്കിതുപോലെ വെച്ച് ഇതാ ആ പീസ് എടുത്ത് ഇവിടെ വെച്ചാൽ മതി. അപ്പോൾ ഇതിലെന്തായാലും ബാക്ക് നെക്ക് നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ നൈറ്റിയിൽ നിന്ന് തന്നെ. ആ മാർക്കിലൂടെ നമുക്ക് ഇതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. കണ്ടോ, അപ്പോൾ ബാക്ക് നെക്ക് നമുക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇപ്പോൾ ഓക്കെ ആയില്ലേ. ഇനി നമുക്ക് സ്ലീവാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ സ്ലീവ് ഇതാ ഇത്രയും ഉണ്ട്, നമുക്ക് സ്പേസ് ഉണ്ട്, നമുക്ക് ആവശ്യത്തിനുള്ള ലെങ്ത് കിട്ടും. ഇനി അഥവാ ലെങ്ത് കൂട്ടണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ സൈഡിൽ നിന്ന് മോളി അപ്പുറത്തെ സൈഡിലിരിക്കുന്ന പീസൊക്കെ ജോയിൻ ചെയ്തിട്ട് ലെങ്ത് കൂട്ടിയെടുക്കാം കേട്ടോ. ഞാൻ നോക്കിയപ്പോൾ ഒരു 9 ഇഞ്ച് വരെ നമുക്ക് ഇതിൽ നിന്ന് തന്നെ കിട്ടണുണ്ട്. നമുക്ക് 2 ഇഞ്ച് ഇപ്പോൾ നന്നായിട്ട് മുട്ട് വരെ ഇറക്കം കിട്ടണം എന്നുണ്ടെങ്കിൽ 2 ഇഞ്ച് കൂടെ നമുക്ക് ലെങ്ത് കൂട്ടിയെടുക്കാം. ഇനി കൈക്കുഴി മാർക്ക് ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ ബോഡിയിലുള്ള കൈക്കുഴി ഒന്ന് അളന്ന് നോക്കിയേക്കാം. നമ്മൾ അളവെടുത്തതല്ലല്ലോ, അളവെടുക്കുകയാണെങ്കിൽ നമുക്ക് ഷോൾഡറിൻ്റെ അളവ് വെച്ചിട്ട് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. ഇതിപ്പോൾ ഇങ്ങനെ ബോഡിയിൽ നിന്ന് ഇങ്ങനെ കൈക്കുഴി അളന്ന് നോക്കിയിട്ട് അതിൻ്റെ 1 ഇഞ്ച് കൂട്ടിയിട്ട് കൈയിൻ്റെ വീതി അളന്നെടുക്കുക കേട്ടോ. അല്ലെങ്കിൽ കൈ ചെറുതായി പോവും, ചെറുതായി പോവാതിരിക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഓക്കെ, എന്നിട്ട് അതിലേക്ക് നമ്മുടെ കൈ ഇങ്ങനെ കണക്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതാ നമ്പർ വീണ്ടും വന്നിട്ടുണ്ട് കേട്ടോ. ക്ലാസ്സിൽ ചേരണം എന്നുണ്ടെങ്കിൽ ഏത് മോഡൽ ക്ലാസ് വേണമെങ്കിലും ഉണ്ട് കേട്ടോ. അതായത് നമ്മൾ വാട്സപ്പിലൂടെ റെക്കോർഡഡ് ആയിട്ടാണ് ക്ലാസ് കൊടുക്കുന്നത്, അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഏത് സമയത്തിരുന്ന് വേണമെങ്കിലും പഠിക്കാൻ പറ്റും. അപ്പോൾ എന്താ ബേസിക് ക്ലാസ് വേണോ അഡ്വാൻസ് ക്ലാസ് വേണോ, അതായത് ഫാഷൻ ഡിസൈനിങ് പഠിക്കണോ, ഒരുപാട് ഫീസൊന്നും ഇല്ല കേട്ടോ. ഫാഷൻ ഡിസൈനിങ് കോഴ്സിന് വെറും 3000 രൂപ മാത്രമേ ഉള്ളൂ 3 മാസത്തേക്ക്. അപ്പോൾ അതിൽ ഒരുപാട് മോഡൽ ഡ്രസ്സുകൾ പഠിപ്പിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ചേരണമെന്നുണ്ടെങ്കിൽ ഇതാ ഈ നമ്പറൊന്ന് കോണ്ടാക്ട് ചെയ്യുക. നീ ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസ് അറിയാനായിട്ട് കമൻറ്റ് ബോക്സ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. അല്ലെങ്കിൽ നമ്പറിൽ ഒന്ന് കോണ്ടാക്ട് ചെയ്താൽ മതി, ഡീറ്റെയിൽസൊക്കെ ഞാൻ ഇട്ടുതരാം. ഓക്കെ, അപ്പോൾ കയ്യിൽ വേണമെങ്കിൽ ഈ പീസ് വെച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഈ പീസ് ഉണ്ടല്ലോ ബട്ടൺ പീസായിട്ട് എടുക്കാമെന്ന് കരുതിയിട്ട് ഈ പീസ് വെച്ചില്ല, അല്ലാതെ വേറെ സൈഡിൽ നിന്ന് വെട്ടിയെടുത്ത ഒരു പീസാണ് കൈക്ക് വെച്ച് കൊടുത്തത് കേട്ടോ. അപ്പോൾ ഞാൻ ക്രോസ് പീസ് ഇതായെടുത്തോണ്ട് വന്നിട്ടുണ്ട്. ഈ നീളത്തിൽ ജോയിൻ ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം. ക്രോസ് പീസ് നെക്കിൽ വെക്കണം. ഇനിയിപ്പോൾ ഡിസൈനായിട്ട് വെക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങളിങ്ങനെ വെക്കുമ്പോൾ, ഇതിപ്പോൾ ഞാൻ നല്ല വശത്താണ് വെക്കണത്, നിങ്ങൾ വെക്കുമ്പോൾ ചീത്ത വശത്ത് വെച്ചിട്ട് നല്ല വശത്തേക്ക് ഇതിനെ മറിച്ചെടുക്കാം. ഞാൻ അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇപ്പം ഞാനിത് നല്ല വശത്താണ് കേട്ടോ വെച്ചിട്ട് ചീത്ത വശത്തേക്ക് മറിച്ചെടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ നല്ല വശത്തേക്കാണ് മറിച്ചെടുക്കണമെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്നും കൂടെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാൻ നെക്ക് ഇങ്ങനെ ആ ഒരു ക്രോസ് പീസ് വെച്ചിട്ട് ഇങ്ങനെ അടിച്ചെടുക്കണുണ്ട്. വളരെ സിമ്പിളാണ് കേട്ടോ, നൈറ്റ് ചെയ്യാൻ ഭയങ്കര ഈസിയാണ്. നിങ്ങൾ നമുക്ക് വീട്ടിലിടാനാവുമ്പോൾ ഇത്തിരി മിസ്റ്റേക്കൊക്കെ പറ്റിയാലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമല്ലോ. അപ്പോൾ നിങ്ങൾ എന്തായാലും നൈറ്റി മെറ്റീരിയൽ കിട്ടുമല്ലോ വാങ്ങിക്കാനൊക്കെ, അങ്ങനെ വാങ്ങിച്ചിട്ട് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തൊക്കെ നോക്കുക. അളവെടുത്ത് കട്ട് ചെയ്യാൻ അറിയില്ലെങ്കിൽ, അളവെടുത്ത് കട്ട് ചെയ്യുന്ന ഒരുപാട് വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ നിങ്ങൾക്ക് ഈ മോഡലൊക്കെ ഒന്ന് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നെക്കിൽ നമ്മൾ ഒരു ഫേസിങ് അതായത് ക്രോസ് പീസ് വെച്ച് കൊടുത്തത് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നല്ല വശത്തേക്ക് വരാനാണെങ്കിൽ, കുറച്ച് ഡിസൈനായിട്ടൊക്കെ ഇരിക്കാനാണെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ നെക്കിൻ്റെ ആ ഒരു ഉള്ളിലൊക്കെ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. എന്ന് വെച്ചാൽ നല്ല നീറ്റായിട്ട് മറിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി അഥവാ കട്ട് ചെയ്യുമ്പോൾ ഉണ്ടല്ലോ ശ്രദ്ധിക്കണം കേട്ടോ, നമ്മൾ ആ സ്റ്റിച്ച് ചെയ്ത ആ സ്റ്റിച്ച് ഉണ്ടല്ലോ ആ തയ്യൽ വിട്ടു പോകരുത്, തയ്യലിലേക്ക് സ്റ്റിച്ച് കൊള്ളരുത്. ഓക്കെ, ഇനി ഇതായത് ഇങ്ങനെ മടക്കി വെച്ചിട്ട് നമുക്ക് കണ്ട ഇങ്ങനെ ഒരു മോഡലായിട്ട് നമുക്ക് ചെയ്യാം. അതിനായിട്ട് ഇതിൻ്റെ എൻഡ് ഭാഗം ഒന്ന് മടക്കി നീറ്റായിട്ട് അടിച്ചെടുക്കാം. ഇപ്പം ഞാനിത് ഉള്ളിലാണ് കേട്ടോ ചെയ്യണത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് പുറത്തേക്കാക്കിയിട്ട് ചെയ്യാം എന്നാണ് ഞാൻ പറഞ്ഞത്. അതിന് വേണ്ടിയാണ് ഇത് ഞാൻ കാണിച്ചു തരണേ കേട്ടോ. ഒന്നാമത് ഈ സ്ട്രൈപ്സ് ഉള്ള മെറ്റീരിയൽ ആയതുകൊണ്ടേ അതിങ്ങനെ ചരിഞ്ഞ് വരുമ്പോഴും ഒരു ഭംഗിയായിരിക്കും. ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം നോക്കിയോ. അപ്പോൾ ലൈക്ക് അത് ആരും പോകരുത് കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും, ഇപ്പോൾ മനസ്സിലായില്ലെങ്കിൽ അത്, മനസ്സിലാവണമുണ്ടെങ്കിൽ അങ്ങനെ, ഇനി ഞാനെന്താണ് നിങ്ങൾക്ക് ചെയ്ത് കാണിച്ചു തരേണ്ടതെന്നുള്ളത്, അങ്ങനെ നൈറ്റിയുടെ പുതിയ പുതിയ മോഡലുകളുടെ കാര്യങ്ങൾ എല്ലാം പറയാം കേട്ടോ. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ എൻ സ്റ്റൈലിൽ നൈറ്റി വെട്ടിയിട്ട് കുർത്തി അയച്ചില്ലേ, അപ്പം ഞാൻ കരുതി ആ ഒരു മോഡല് നൈറ്റി നമുക്ക് ചെയ്ത് നോക്കാം. എന്താ നിങ്ങളുടെ അഭിപ്രായം അതുകൂടെ ഒന്ന് പറയണം കേട്ടോ. പിന്നെ നിങ്ങളുടെ അഭിപ്രായം അനുസരിച്ചായിരിക്കും ഞാൻ മുന്നോട്ട് പോണത്. എന്നൊക്കെ പലരും കുറേ അഭിപ്രായങ്ങൾ പറയേണ്ടി കേട്ടോ, എന്നെ കോൾ ചെയ്തിട്ടൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും എന്നെ കൊണ്ട് പറ്റുന്ന എല്ലാം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. എന്താ നോക്കിയാൽ ഇതുപോലെയാണ് ഞാൻ പറഞ്ഞത്, നല്ല വശത്തേക്ക് ഇതുപോലെ മടക്കി വെച്ച് നീറ്റാക്കി ആ വക്ക് മടക്കിയതിന് ശേഷം ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് അടിച്ചെടുത്താൽ അവിടെ ഒരു ഡിസൈനായിട്ട് വരികയും ചെയ്യും, പിന്നെ സ്ട്രോങ് ആയിട്ടിരിക്കുകയും ചെയ്യും. പക്ഷെ ഞാനിത് അകത്തേക്കാണ് വെച്ച് മടക്കണത്. നിങ്ങൾ മടക്കുമ്പോൾ ശ്രദ്ധിച്ച് പുറത്തേക്ക് വേണമെങ്കിൽ പുറത്തേക്ക് മടക്കിയെടുക്കണം കേട്ടോ.
അപ്പോൾ നെക്ക് നീറ്റായിട്ട് നമുക്ക് അടിച്ചെടുക്കാം. പിന്നെ നടുഭാഗത്ത് വെട്ടിയിട്ട് ഞാൻ ബട്ടൺ പീസും വെച്ച് കൊടുക്കേണ്ടത് കേട്ടോ, അതും കൂടെ കാണിച്ചു തരാം. അപ്പോൾ നൈറ്റി അടിച്ച് നമുക്ക് വരുമാനം ഉണ്ടാക്കാനാണെങ്കിലും, ഇപ്പോൾ വീട്ടിലിരുന്നൊക്കെ ഉണ്ടല്ലോ തയ്യൽ പഠിച്ചിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്ത് വരുമാനം ഉണ്ടാക്കാൻ പറ്റൂ കേട്ടോ. അത് ഞാൻ വെറുതെ പറയല്ല, ഞാൻ എൻ്റെ അനുഭവം കൊണ്ട് പറയാണ്. നമുക്ക് നമ്മുടെ കയ്യിൽ പൈസ ഇല്ലാതിരിക്കില്ല, എപ്പോഴും നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടാവും. തന്നെയൊക്കെ നല്ല നീറ്റായിട്ട് വന്നിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്ക് വേണമെങ്കിൽ ഒന്ന് രണ്ട് അടുപ്പും കൂടെ അതിൻ്റെ മുകളിൽ ഇങ്ങനെ പതിച്ചടിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു തയ്യൽ മെഷീൻ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും തയ്യൽ നിങ്ങൾ പഠിച്ചിരിക്കുക. ഇനിയിപ്പോൾ പോയി പഠിക്കാൻ സൗകര്യമുള്ളവരാണെങ്കിൽ അങ്ങനെ ചെയ്യുക. ഇനി അഥവാ ഓൺലൈനായിട്ട് പഠിക്കണമെന്നുണ്ടെങ്കിൽ മനസ്സിലാവും കേട്ടോ, ചിലർക്കൊരു പേടിയാണ് ഓൺലൈനായിട്ട് പഠിപ്പിച്ചാൽ എങ്ങനെ മനസ്സിലാവും. ഞാനിപ്പോൾ ഈ പറഞ്ഞു തരുന്നതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവണില്ലേ, അതിനേക്കാളും കൂടുതലായിട്ട് നമ്മൾ ഓൺലൈനായിട്ട് പഠിപ്പിക്കുമ്പോൾ മനസ്സിലാവും കേട്ടോ. ലൈവ് ക്ലാസ് അല്ലല്ലോ, റെക്കോർഡഡ് ക്ലാസ്സാണ്. നിങ്ങൾക്ക് മനസ്സിലാവാത്ത ഭാഗങ്ങളുണ്ടെങ്കിൽ ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്ത് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾ ക്ലാസ്സിൽ ചേരണം എന്നുണ്ടെങ്കിൽ നമ്പർ വീണ്ടും വരും, ആ നമ്പർ എടുത്തിട്ട് നിങ്ങൾ എന്നെ ഒന്ന് വിളിച്ചാൽ മതി കേട്ടോ. വെറും 1000 രൂപക്ക് തയ്യൽ മുഴുവൻ പഠിക്കാം. പഠിച്ച് കഴിഞ്ഞാൽ ഒരു വരുമാനം ഉണ്ടാക്കാൻ എന്തായാലും പറ്റും കേട്ടോ. നൈറ്റി അടിച്ചു കൊടുത്താലും നല്ല വരുമാനം ഉണ്ടാക്കാം. അല്ലെങ്കിൽ അടുത്ത വീട്ടിലുള്ളവരുടെ എന്തെങ്കിലും ഡ്രസ്സൊക്കെ ഇങ്ങനെ ഓൾഡർ ചെയ്യാനോ അങ്ങനെയൊക്കെ വന്നാലും നമുക്ക് നമ്മുടെ അത്യാവശ്യത്തിനുള്ള വരുമാനം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഒരു നൈറ്റി ഓൾഡർ ചെയ്ത് കൊടുത്താൽ, അല്ലെങ്കിൽ ഒരു ചുരിദാർ ഓൾഡർ ചെയ്ത് കൊടുത്താൽ നമ്മുടെ ഇവിടെയൊക്കെ 50 രൂപയാണ്. ചുമ്മാ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്താൽ, ഇനി അതിന് കൈ വെക്കണം അല്ലെങ്കിൽ സൈഡ് വെട്ടണം എന്നൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ വീണ്ടും നമ്മൾ ചാർജ് കൂട്ടും, 100 രൂപയൊക്കെ ആക്കും കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾക്കും അതുപോലെ വരുമാനം ഉണ്ടാക്കും. അപ്പോൾ നമുക്ക് എത്രത്തോളം ഓപ്പൺ വേണമെന്നുള്ളത് ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. അതുവരെ ഇതാ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു 7 ഇഞ്ചാണ് കേട്ടോ ഞാൻ മാർക്ക് ചെയ്തെടുത്തത്, അതുവരെ കട്ട് ചെയ്തിട്ടുണ്ട്. കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ ഒരു ബട്ടൺ പീസ് വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കണ്ടോ, ഈ എൻഡ് ഭാഗത്തുണ്ടല്ലോ നമ്മൾ ആ വെട്ടി നിർത്തിയെടുത്ത് ഒന്ന് ജസ്റ്റ് ഒന്നൊരു 1/4 ഇഞ്ച് ഒന്ന് വെട്ടിക്കൊടുക്കണം കേട്ടോ. നമ്മൾ ഈ ബട്ടൺ പീസ് വെക്കുമ്പോൾ ചുളുങ്ങി പോകാതിരിക്കാനാണ് ആ വെട്ട് കൊണ്ടിട്ടില്ല വെട്ടിട്ട് കേട്ടോ. ഇതേപോലെ വരണം കണ്ടോ, ഒരു തീ പോലെ. അപ്പോൾ നമുക്കവിടെ തീ പോലെ, തീ പോലെ അല്ല, തീ ഇല്ല, ഇംഗ്ലീഷ് ഏഷ്യൻ തീ പോലെ വരും കേട്ടോ വെട്ട്. അപ്പോൾ അതേപോലെ ഒന്ന് വെട്ടി നിർത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ബട്ടൺ പീസ് വെച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ നേരത്തെ കാണിച്ചില്ലേ മുകളിൽ നിന്ന് വെട്ടിയെടുത്ത പീസ്, അപ്പോൾ സ്ട്രൈപ്സ് വട്ടം വട്ടം വരും കണ്ടോ, ഇങ്ങനെ വരും. അപ്പോൾ ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ അതിനും ഒരു പ്രത്യേക ഭംഗിയുണ്ടല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു മെറ്റീരിയൽ എടുത്തത്. അപ്പോൾ ഇനിതാ ഇതിനെ നല്ല വശത്ത് ഇങ്ങനെ വെച്ച് കൊടുക്കാം. നല്ല വശത്ത് തുണിയുടെ നല്ല വശത്ത് ആ കുഞ്ഞി പീസ് വെച്ചിട്ട് മോൾ ഭാഗം വക്കൊന്ന് മടക്കിയതിന് ശേഷം നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ക്ലാസ് 1/1 കേട്ടോ സ്റ്റാർട്ട് ചെയ്യണത്. അഡ്വാൻസ് ക്ലാസ്സും ബേസിക് ക്ലാസ്സും ഒക്കെ 1/1 സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതാ ആർക്കെങ്കിലും ചേരണമെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അടിപൊളി ക്ലാസ്സാണ് കേട്ടോ, നിങ്ങൾക്ക് എല്ലാം മനസ്സിലാവും. വീട്ടിലുള്ള എല്ലാ ഡ്രസ്സുകളും നമുക്ക് തന്നെ തയ്ച്ചെടുക്കാൻ പറ്റും കേട്ടോ. ആൺകുട്ടികളുടെ അല്ല കേട്ടോ, പെൺകുട്ടികളുടെ പിന്നെ ലേഡീസിൻ്റെ. അപ്പോൾ അതാ നോക്കിയാൽ മുകളിൽ ഒന്ന് മടക്കി നമ്മൾ വെച്ചിട്ടുണ്ടല്ലോ, അതിങ്ങനെ ഒന്നുകൂടെ മടക്കി ഇതാ ഇങ്ങനെ മടക്കിയിട്ട് പടിയാക്കി എടുക്കുക. ഈ പടി വെക്കാനൊക്കെ അറിയാത്തവരാരെങ്കിലും ഉണ്ടോ, ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. ഞാൻ ഷോർട്ട്സ് ആയിട്ടിട്ട് കാണിച്ചു തരാം കേട്ടോ, ഈ പടിയൊക്കെ എങ്ങനെ വെക്കണം എന്നുള്ളത് ഷോർട്ട്സ് ആയിട്ടിട്ട് കാണിച്ചു തരും. അപ്പോൾ നിങ്ങൾക്ക് ക്ലിയറായിട്ട് ഒന്നുകൂടെ മനസ്സിലാവും കേട്ടോ. അപ്പോൾ ക്യാമറ ഒന്നുകൂടെ അടുപ്പിച്ച് വെക്കാൻ പറ്റുമല്ലോ അത് മാത്രമായിട്ട് കാണിക്കുമ്പോഴൊക്കെ. അപ്പോൾ അങ്ങനെ ഇനിയിപ്പോൾ നമ്മുടെ ഷോർട്ട്സും കൂടി വരണുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും അതൊക്കെ നോക്കി കണ്ട് അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞ് ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇതിൻ്റെ അടിയിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. വീഡിയോ കണ്ടങ്ങ് പോവും, പക്ഷേ കമൻ്റ് ഇടാനൊക്കെ പലരും മറന്നുകൊണ്ട് അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും മറന്നുകൊണ്ട് അതൊന്നും മറന്നു പോവാതെ ചെയ്യാം. അപ്പോൾ ഇതേപോലെ തന്നെ അപ്പുറത്തെ സൈഡിൽ നമുക്ക് ഒരു സ്റ്റിച്ചിട്ട് ഒരു പീസ് വെച്ചിട്ട് അടിച്ചെടുക്കാം. അങ്ങനെ രണ്ട് സൈഡും അടിച്ചതിന് ശേഷം എന്താ ഒരെണ്ണം അടിയിലേക്കും പോകണം, ഒരെണ്ണം മുകളിലേക്കും പോകണം കണ്ടോ. ഇങ്ങനെ കറക്റ്റായിട്ട് വെച്ചിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ മുകളിൽ നിന്ന് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യേണ്ട, ഇങ്ങനെ ഒപ്പം വെച്ചിട്ടേ നമുക്കിങ്ങനെ റെഡിയാക്കി എടുക്കാം. സ്റ്റിച്ച് ചെയ്യണില്ല കേട്ടോ, അപ്പോൾ നമ്മളിങ്ങനെ ഒപ്പം വെച്ച് വരികയാണ്. അപ്പോൾ തെറ്റിപ്പോവാതിരിക്കാനാണ് ഇങ്ങനെ വെച്ച് വരണേ കേട്ടോ. അടിയിലത്തെ ഈ ബെൽറ്റ് ഉണ്ടല്ലോ അത് നേരെ നിൽക്കണം, അതേപോലെ തന്നെ അതിൻ്റെ പോലെ തന്നെ മുകളിലത്തെ ബെൽറ്റ് നേരെ തന്നെ ഇങ്ങനെ നിർത്തുക കേട്ടോ. കണ്ടോ, എന്നിട്ട് ദാ ഇവിടെ മുതലാണ് നമുക്ക് സ്റ്റിച്ച് ചെയ്യേണ്ടത്. അപ്പോൾ ഇവിടെയാണ് നമുക്ക് ഓപ്പൺ വന്ന അതിൻ്റെ തൊട്ട് മുകളിലായിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങുക. ദാ ഇങ്ങനെ വിടർത്തി വെച്ചിട്ട് ഇനി ഇതിന് അത്യാവശ്യം ലെങ്ത് ഉണ്ടെങ്കിൽ ആവശ്യത്തിന് നിർത്തിയിട്ട് ബാക്കി നമുക്ക് കട്ട് ചെയ്ത് കളയാം കേട്ടോ. ഒരുപാട് ലെങ്ത് വേണമെന്നില്ല, നമ്മൾ ആ ഓപ്പൺ കഴിഞ്ഞിട്ട് 1 ഇഞ്ച് കൂടെ താഴേക്ക് നിന്നാൽ മതി. ദാ
ഇവിടെ നമുക്ക് എൻഡ് ഭാഗം ഇങ്ങനെ സമൂസം മടക്കൂലേ മൂലഭാഗം മടക്കണ പോലെ ഒന്ന് മടക്കി എടുത്തിട്ട് നന്ന് വെക്കുമ്പോൾ നേരെ തന്നെ വെക്കണം കേട്ടോ ചരിഞ്ഞു പോവരുത് ഇങ്ങനെ വന്നിട്ട് അടിച്ചിങ് എടുക്കാം കേട്ടോ അപ്പോൾ ഇനി നമ്മുടെ ഷോർട്ട്സൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കണം ഇതുപോലെ പ്ലാക്കറ്റ് വെക്കണതൊക്കെ ഞാൻ കറക്റ്റായിട്ട് കാണിച്ചു തരാം അപ്പോൾ നിങ്ങൾക്ക് എളുപ്പമാവും തയ്യൽ പഠിക്കുക മാത്രമല്ല ഇപ്പോൾ നൈറ്റിയൊക്കെ തയ്ച്ച് ബിസിനസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പല മോഡൽ പ്ലാക്കറ്റുകളൊക്കെ വെക്കണമല്ലോ അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും യൂസ്ഫുൾ ആയിരിക്കും അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ അതുമാത്രമല്ല നിങ്ങൾ കമൻറ്റ് ചെയ്യുകയും കൂടെ ചെയ്യുക ഓക്കെ അപ്പോൾ അതാണ് നമ്മുടെ പ്ലാക്കറ്റൊക്കെ അടിച്ച് അടിപൊളിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട് കണ്ടോ അപ്പോൾ അങ്ങനെ ആ വര ഇങ്ങനെ വട്ടം വട്ടം വന്നപ്പോൾ അതിനൊരു ഭംഗിയുണ്ട് ആ കോർണറൊക്കെ അടിച്ചത് നല്ല നീറ്റായിട്ട് വന്നിട്ടുണ്ട് ഇനി ഹുക്കൊക്കെ വെച്ച് കൊടുത്താൽ മതി കേട്ടോ ഇനി നമുക്ക് വേണ്ടത് എന്താണ് ബാക്ക് നെക്ക് ഫേസിങ് വെച്ചതിന് ശേഷം നമുക്ക് ഷോൾഡർ കൂട്ടിയെടുക്കണം പിന്നെ കൈ വെച്ചു കൊടുക്കണം അപ്പോൾ ആ ബാക്ക് നെക്ക് ഞാൻ ക്രോസ് പീസൊക്കെ വെച്ച് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ ഇനി നമുക്ക് ഷോൾഡർ കൂട്ടിയെടുക്കണം പിന്നെ ബാക്ക് ഫിനിഷ് ചെയ്യണം കൈ അടിച്ചു കൊടുക്കണം സൈഡ് കൂട്ടി അടിഭാഗം മടക്കി അടിച്ചാൽ മതി കേട്ടോ എളുപ്പമാണ് ചെയ്യാനായിട്ട് പക്ഷേ നമുക്കിങ്ങനെ ആലോചിക്കുമ്പോൾ ഉണ്ടല്ലോ കുറേ പണിയുള്ളത് പോലെ തോന്നും അത്രയും പണിയൊന്നുമില്ല കേട്ടോ സിമ്പിളായിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ തയ്ച്ചു നോക്കണം കേട്ടോ നൈറ്റി മെറ്റീരിയൽ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ഇതേപോലെയൊക്കെ നമുക്ക് ഈ നൈറ്റി മെറ്റീരിയൽ വാങ്ങിച്ച് ചെയ്യാൻ ഞാൻ പറയണത് എന്താണെന്ന് അറിയുമോ അതിനൊരുപാട് വിലയില്ല നമുക്കൊരു 200 രൂപയ്ക്കുള്ളിൽ അത് കിട്ടും പിന്നെ നമുക്ക് യൂസ് ചെയ്യുകയും ചെയ്യാമല്ലോ വെറുതെ വേസ്റ്റായി പോകണില്ലല്ലോ അല്ലാതെ നമ്മൾ പഴയ സാരി വെച്ചിട്ടൊക്കെ തയ്ച്ച് നോക്കാൻ നിന്ന് ഇത്രയും നീറ്റായിട്ട് കിട്ടില്ല കേട്ടോ അപ്പോൾ നിങ്ങൾ എന്തായാലും മെറ്റീരിയൽ തന്നെ വാങ്ങിച്ചിട്ട് ചെയ്ത് നോക്കുക ഓക്കെ അപ്പോൾ അതാ നോക്കി ഇപ്പുറത്തെ ഷോൾഡർ നമ്മൾ അടിച്ചു കൊടുക്കുകയാണ് അപ്പോൾ ക്യാൻവാസ് അല്ല നമ്മൾ ക്രോസ് പീസാണല്ലോ വെച്ചേക്കണത് ക്രോസ് പീസ് പൊതിഞ്ഞ് വെച്ചിട്ടാണ് നമ്മൾ അടിക്കണത് കേട്ടോ അപ്പോഴാണ് നീറ്റായിട്ട് വരുള്ളൂ ഓക്കെ അപ്പോൾ ഇതും അടിച്ചു കഴിഞ്ഞിട്ടുണ്ട് ഇനി അടുത്തത് നമുക്ക് ഇതിങ്ങനെ നിവർത്തുക എന്നിട്ട് അതൊന്ന് ആ ബാക്ക് പീസ് ഒന്ന് പതിച്ചടിക്കുക പതിച്ചടിച്ചൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് എന്താ കൈക്ക് ഞാനൊരു ജോയിൻറ്റ് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ ഇതാ ഒരു ജോയിൻറ്റ് വെച്ച് കൊടുത്തിട്ടുണ്ട് കുറച്ചുകൂടെ ലെങ്ത്ത് ഒരു 1.5 ഇഞ്ചും കൂടെ ലെങ്ത്ത് കൂട്ടിയെടുത്തിട്ടുണ്ട് അപ്പോൾ നമ്മുടെ മുട്ട് വരെ ഇറക്കും മുട്ട് കഴിഞ്ഞ് കിടക്കില്ല മുട്ട് വരെ ഇറക്കം കിട്ടും അപ്പോൾ കൈ വെക്കണത് ഞാൻ കാണിച്ചു തരാം ദനക്കൊക്കെ നീറ്റായിട്ട് അടിച്ചൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ ഇനി കൈ വെക്കുമ്പോഴുണ്ടല്ലോ കുറച്ചൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം ഈ കൈയിൻ്റെ നടുഭാഗം ഒന്ന് മാർക്ക് ചെയ്യുക ഞാൻ കാണിച്ചു തരാം കേട്ടോ അപ്പോൾ ഇതിൻ്റെ സ്റ്റിച്ച് ഉണ്ടല്ലോ ഷോൾഡർ സ്റ്റിച്ച് അതിൽ നമ്മുടെ ഈ കൈയിൻ്റെ നടുഭാഗം വെച്ച് കൊടുക്കണം കേട്ടോ അപ്പോൾ ഇന്ന് കറക്റ്റായിട്ട് മടക്കിയിട്ടതിന് ശേഷം ഒന്ന് മാർക്ക് ചെയ്യുക എന്നിട്ട് ആ സിനോള് അല്ല നോട്ട്സ് നോട്ട്സ് ഇട്ടിട്ട് സിനോളെന്നും പറയും നോട്ട്സ് എന്നും പറയും കേട്ടോ എങ്ങനെയാണ് കറക്റ്റ് എന്നൊന്നും എനിക്കറിയില്ല ആ നോട്ട്സ് ഇങ്ങനെ ഇട്ടിട്ട് ആ നോട്ട്സ് ഇങ്ങനെ വെച്ച് നോക്കിയതിന് ശേഷം അറ്റത്തേക്ക് ഇങ്ങനെ വെച്ച് നോക്കുക അപ്പോൾ നമുക്ക് കൈ എത്തണ്ടോ നോക്കുക പലരും വെട്ടി വരുമ്പോൾ ഉണ്ടല്ലോ കൈ ചെറുതായി പോവും അപ്പോൾ എല്ലാവർക്കും ഒരു സംശയമാണ് അയ്യോ എങ്ങനെയായിരിക്കും കൈ നീളം നല്ല കൈ എത്തിക്കാന്ന് അഥവാ അങ്ങനെ ചെറുതായി പോയിട്ടുണ്ടെങ്കിൽ ഒരു കഷ്ണം കഷത്തിൽ വെച്ച് കൊടുത്താൽ മതി കേട്ടോ ആ തൊടിയുടെ എൻ്റെ ഭാഗത്തൊന്ന് വെച്ച് കൊടുത്താൽ മതി എന്നാ നോക്കി നമുക്ക് അറ്റം വരെ അടിച്ചെടുക്കാം അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ കൈ വെട്ടേണ്ടത് ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സൈഡ് അടിക്കണം അടിഭാഗം അടിക്കണം അത്രയേ ഉള്ളൂ രണ്ട് കൈ വെച്ചതിന് ശേഷം അത്രയും കൂടെ ചെയ്താലും നമ്മുടെ നൈറ്റി റെഡിയായി കിട്ടും കേട്ടോ അപ്പോൾ നമുക്ക് 200 രൂപയ്ക്ക് ഒരു നൈറ്റി മെറ്റീരിയൽ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ തയ്ച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാം അല്ലെങ്കിൽ നമുക്ക് സെയിൽ ചെയ്യണമെങ്കിൽ സെയിൽ ചെയ്യുകയും ചെയ്യാമല്ലോ ഞാനിപ്പോൾ ഇത് ഷോപ്പിൽ വെച്ച് സെയിൽ ചെയ്യും ഞാൻ സെയിൽ ചെയ്യുമ്പോൾ 350 രൂപക്കാണ് ഞാൻ ഈ നൈറ്റി സെയിൽ ചെയ്യണേ കേട്ടോ അപ്പോൾ അതാ നോക്കി നമ്മൾ കറക്റ്റായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട് ഇനി സൈഡും കൂടെ കൂട്ടിയാൽ മതി സൈഡ് കൂട്ടി അടിഭാഗം അടിച്ചിട്ട് ഇതിൻ്റെ ഫൈനൽ ലുക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ നല്ല ഭംഗിയുണ്ട് കേട്ടോ മെറ്റീരിയൽ കാണാനും ഭംഗിയുണ്ട് അതിൻ്റേതായ വേറെ നമ്മൾ അതിൽ വർക്കൊന്നും ചെയ്തിട്ടില്ല എങ്കിലും ഒരു സിമ്പിളായിട്ടുള്ള ഒരു മെറ്റീരിയൽ നമുക്കങ്ങനെ കാണുമ്പോൾ ഇഷ്ടാവുമല്ലോ അങ്ങനെ ഇഷ്ടമാവുന്ന രീതിയിലായിട്ടുണ്ട് അപ്പോൾ എന്തായാലും നിങ്ങളും ചെയ്തു നോക്കുക നിങ്ങളുടെ അളവിൽ അപ്പോൾ മറക്കണ്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തിട്ട് പോവുക അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുകയും കൂടെ ചെയ്യുക കേട്ടോ അപ്പോൾ ഇത് ഫുള്ളായിട്ട് അടിച്ചിട്ട് അതിൻ്റെ ലുക്ക് ഞാൻ കാണിച്ചു തരാം അതുപോലെ തന്നെ തയ്യൽ ക്ലാസ്സിൽ ചേരണമെന്നുണ്ടെങ്കിൽ നമ്പർ എടുത്തിട്ട് എന്നെ വിളിക്കുക കമൻറ്റ് ബോക്സ് ഒന്ന് നോക്കിയാൽ മതി കേട്ടോ അതിൻ്റെ അകത്ത് ഡീറ്റെയിൽസൊക്കെ വെച്ചിട്ടുണ്ടാവും അത്യാവശ്യം ലെങ്ത്തുള്ള സ്ലീവൊക്കെ കിട്ടിയിട്ടുണ്ട് അപ്പോൾ ഇതാണ് നമ്മുടെ നൈറ്റിയുടെ ഒരു അടിപൊളി ലുക്ക് വന്നിട്ടുള്ളത് അപ്പോൾ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ ഞാൻ ലൈക്ക് ചെയ്യാൻ വീണ്ടും വീണ്ടും പറയണതെന്നാൽ നിങ്ങൾ ലൈക്ക് ചെയ്താൽ മാത്രമാണ് മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ എത്തുള്ളൂ അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ അപ്പോൾ എന്തായാലും അടിപൊളി ഒരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വീണ്ടും വരാം അതുവരെ എല്ലാവർക്കും നന്ദി നമസ്കാരം താങ്ക് യു